കഥയല്ലിതു ജീവിതം. നമസ്കാരം. കഥയല്ലിതു ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമൃത ടി വിയും കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസസ് അതോറിറ്റിയും ഒന്നിക്കുന്ന ഈ പരിപാടിയിൽ ഇന്ന് നമുക്ക് നിയമസഹായം നൽകുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കെൽസ പാനൽ മെമ്പേഴ്സ്, ജുഡീഷ്യൽ മെമ്പർ ബഹുമാന്യ ജഡ്ജ് ശ്രീ സുന്ദരം ഗോവിന്ദ്, അഡ്വക്കേറ്റ് മെമ്പർ ശ്രീമതി നൂർബീന റഷീദ്, സാമൂഹ്യ പ്രവർത്തകൻ ശ്രീ ജോസഫ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്മിലും പ്രായ വ്യത്യാസമുണ്ടോ? ആർക്ക്? നിങ്ങൾ തമ്മിൽ? അവൾക്ക് എന്നെക്കാളും വയസ്സ് കുറവാകും. ഞാൻ എന്റെ ഭാര്യയുടെ കാര്യം എന്റെ മകളുടെ കാര്യം പറഞ്ഞു. മനസ്സിലായി, നിങ്ങളുടെ മകളുടെ കാര്യമാണ് പറഞ്ഞെന്ന് വിളിച്ചു. അപ്പൊ ആ കുട്ടി ഇപ്പൊ എന്ത് ചെയ്യുന്നു? എന്റെ ഭാര്യ മകള് ഡിഗ്രിക്ക് പഠിക്കുന്നു. ഡിഗ്രിക്ക് പഠിക്കുന്നു. ഭാര്യ ഇപ്പോ വേറെ ജോലിക്കൊക്കെ പോകുന്നു? ചിലപ്പോ എന്തെങ്കിലും ചെറിയ പണി ഉണ്ടാവും, അല്ലാണ്ട് സ്ഥിരമായിട്ട് പണിയൊന്നുമില്ല. ജോലിക്കൊന്നും പോകുന്നില്ല. അച്ഛൻ വളരെ ചെറുപ്പത്തിലേ മരിച്ചു, 10-40 കൊല്ലം മുന്നേ മരിച്ചു. അതെ, നിങ്ങളൊക്കെ കുട്ടിയായിരിക്കുമ്പോ തന്നെ മരിച്ചു. എന്താ കാര്യം? അറ്റാക്ക് ആയിരുന്നു. അതെ. അമ്മയോ? അമ്മയ്ക്ക് 85 വയസ്സായി, എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ കുറച്ച് നന്നേ പാടുപെട്ടായിരിക്കും. ഒരുപാട് പാടുപെട്ട് വളർത്തിണ്ടാക്കി തന്നെ അമ്മ. നിങ്ങളെങ്കിൽ ഈ ഇലക്ട്രിക് പണി എങ്ങനെ പിടിച്ചു? ഞാൻ പെങ്ങളെ കെട്ടിച്ചിട്ടുള്ളത് ബാംഗ്ലൂർക്കാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവിടെ പോയി നിന്നിട്ടാണ് പഠിച്ചിട്ട് പോകുന്നത്. 10-ാം ക്ലാസ് പാസ്സായോ? തോറ്റു. തോറ്റു. അപ്പോൾ ചേച്ചിയുടെ കൂടെ അവിടെ പോയി പഠിച്ചു. അവിടെ പോയി നിന്നിട്ട് വെച്ചു. അപ്പോൾ ചേച്ചി അവിടെ എന്താ, ചേച്ചിയുടെ ഭർത്താവിന് എന്താ ജോലി? അവൾക്ക് പെയിന്റിങ്ങിൻ്റെ പണിയാണ്. ആ ശരി. അപ്പോൾ അവിടെ പോയി നിന്നാണ് ഇലക്ട്രിക് പണി ആരുടെങ്കിലും കൂടെ നിന്ന് പഠിച്ചതാണ്? ആ, കൂടെ നിന്ന് പഠിച്ചത്. കൂടെ നിന്ന് പഠിച്ചാണ്. നിങ്ങൾക്ക് സ്വന്തം, നിങ്ങൾ ഇതിപ്പോൾ ഇലക്ട്രിക് പണി എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്. ഇപ്പം നിങ്ങൾ വയറിങ്ങിൻ്റെ വർക്ക്, വീടുകളുടെ ഒക്കെ വയറിങ്ങിൻ്റെ നിങ്ങൾ കോൺട്രാക്ട് എടുക്കുകയാണോ, അല്ലെ വേറെ വല്ലവർക്കും വേണ്ടി ഒരാളെ കീഴിൽ പോയി പണിയെടുക്കുക? വേറെ ഒരു കോൺട്രാക്ടറിൻ്റെ കീഴിലാണ് പണിയെടുക്കുന്നത്. അപ്പോൾ മാസ ശമ്പളമാണോ ഡെയിലി? അല്ല, അങ്ങനെ സ്ഥിരമായിട്ട് പണിയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒന്നിച്ച് കോൺട്രാക്ടറൊക്കെ ആയി കഴിഞ്ഞാൽ പണി ഉണ്ടാവും, ചിലവർ വിളിച്ചാൽ പോവും. ആ അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പൊ കൂലിപ്പണിയാണ്? അല്ല, കൂലിപ്പണി ഡെയിലി ലേബർ എന്നാണ്, അല്ലാതെ മാസ ശമ്പളമായിട്ട് കമ്പനി അങ്ങനെയല്ല. ചില കാര്യം ഞാൻ കേട്ടിട്ട് ചില ഇലക്ട്രിക് കമ്പനിയിലെ മാസ ശമ്പളമാണ്. അവർക്ക് ജോലി ഉണ്ടെങ്കിലും കമ്പനി അല്ലേ, ഓരോ പ്രൈവറ്റ് ആയിട്ട് ഓരോരുത്തർ എടുക്കുന്നതാണ് പണി, കോൺട്രാക്ട് എടുക്കണം. അപ്പൊ അവരെ നമ്മളെ പണിക്ക് വിളിക്കുമ്പോ നമ്മൾ പോയി ചെയ്യും. നിങ്ങൾ പോയി ചെയ്യുന്ന ജോലിക്ക് അന്നത്തെ ദിവസം, അതെ, 3 ദിവസത്തെ കൂലി കിട്ടും, 4 ദിവസത്തെ കൂലി കിട്ടും. അല്ല, അത് മനസ്സിലായി. അങ്ങനെയാണ് ജോലി ചെയ്യുന്നത്. കുറെ കല്യാണം, നിങ്ങൾ ആ സ്ത്രീനെ കല്യാണം കഴിക്കുമ്പോഴും ഒക്കെ അത് തന്നെയാണ്. അതെ. അപ്പൊ നിങ്ങൾ തമ്മിലെ വീടുകളുടെ വ്യത്യാസം എത്രയുണ്ട്? ഒരു 3.5 കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ എങ്ങനെ ഈ കുട്ടി അറിഞ്ഞില്ല നിങ്ങൾക്ക് വേറെ കല്യാണം കഴിഞ്ഞു? വെറുതെ പച്ച കള്ളം പറയാവും. എന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, എന്റെ ചേട്ടൻ്റെ അറിയാ, വീട്ടിലും എന്റെ ഭാര്യ ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാം അറിയണതാ. അപ്പൊ നിങ്ങൾ ഞാൻ പറയട്ടെ, അവൾ പറഞ്ഞില്ലേ, അതൊക്കെ ഉള്ളതാ. 3.5 കിലോമീറ്റർ മുള്ളൂർക്കേന്ന് വെട്ടിക്കാറ്റേക്ക് 3.5 കിലോമീറ്റർ. എന്റെ വീട് ഈ കമ്പനി തമ്മിൽ 1 കിലോമീറ്റർ ഇല്ല. എല്ലാവരും ആ നാട്ടുകാരെ കംപ്ലീറ്റ് അറിയണതാ. എന്റെ കൂടപ്പേർപ്പളി അറിയണതാ, എന്റെ ഭാര്യനെ അറിയണതാ, എന്റെ അമ്മേനെ അറിയണത, എല്ലാവരും അറിയണതാ. അല്ല, അറിയണതാണെന്ന് പറയാം, അറിയില്ല എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കില്ല. അപ്പൊ നിങ്ങൾക്ക് വേറെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ്? എല്ലാം അറിയാം, എന്റെ മക്കളേനെ അറിയാം, എല്ലാവരും എല്ലാ കാര്യവും അറിയാം. അറിഞ്ഞിട്ടാണ് നിങ്ങളുടെ കൂടെ കല്യാണം കഴിച്ചത്? കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഞാൻ അവിടെ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെന്താ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഒരു, അല്ല ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഒരു ഇത്, ഒരു വിവാഹ രസീത് ഗുരുവായൂർ അമ്പലം പട്ടാമ്പിയിലത്തെ ഒരു അവിടെ വെച്ച് നിങ്ങൾ താലി മാല കിട്ടും. പിന്നെ അങ്ങനെ എങ്ങനെ ഒരു റെസീറ്റ് കിട്ടി ഞങ്ങൾക്ക്? പല കള്ളത്തൂര് അവരുണ്ടാക്കുന്നുണ്ട്, ഒന്നൊന്നല്ല. കല്യാണത്തിന് ആരാണ്ടായിരുന്നെ ഒരു ചോദിച്ചോട്ടെ? കല്യാണത്തിന് അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. നിന്റെ എന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു? അല്ല, എന്റെ അച്ഛനും നിന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു? എന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, എന്റെ ആൾക്കാരും ഉണ്ടായിരുന്നു കുടുംബത്തിലുള്ള. അതിന്റെ ഫോട്ടോ ഒന്നും ഉണ്ടോ? അവരൊക്കെ ഫോട്ടോ എടുക്കാന്ന് പാകം ഉണ്ടായില്ല. എത്ര കൊല്ലം മുമ്പ് പാകം ഞാൻ ചെയ്യുന്നത്? എത്ര കൊല്ലാന്നുള്ളത് അറിയില്ലേ, കൊറേ കാലമായി അങ്ങനെ തുടങ്ങിയിട്ട്. എന്തായാലും ഇത്രയും ഇങ്ങനെ അവിടെ കുറെ നുണ പറഞ്ഞു, ഇനി ഇവിടെയും കുറച്ച് നുണ പറഞ്ഞോളൂ. കാണുന്നവർക്ക് അറിയാം, ഈ കാണുമ്പോ അറിയാം എടുത്തണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ വീട്ടിലത്തെ ഒന്നും പറയാത്തത്. ചരിത്രങ്ങള് ചരിത്രം പറയണ്ട, നീ പോസ്റ്റ്മോർട്ടം നീ ഞാൻ പറഞ്ഞൊക്കെ സത്യം, നീ പറഞ്ഞൊക്കെ തെറ്റാ, യാതൊരു അംശമില്ല. അതിന് കുഴപ്പമില്ലേ, അച്ഛനെ വിളിച്ചു ചോദിച്ചു നോക്കും, അവൾ അച്ഛനൊക്കെ ഉണ്ട്, അപ്പൊ അറിയാലോ എന്താ പറയാ, ഇവിടെ ചില കല്യാണം അയാൾ ഉണ്ടായിരുന്നില്ലേ എന്നുള്ളത്.
അച്ഛനുണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു, അനിയത്തി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ അമ്മായിടെ മക്കളുണ്ടായിരുന്നു. ഓ അമ്മേ, എത്ര പവന്റെ പണ്ടം തന്നു കല്യാണം കഴിക്കുമ്പോ? എത്ര തന്നുണ്ടാവും? തെളിവില്ലാന്നുള്ളതാണ് നിങ്ങളുടെ ധൈര്യം അല്ലേ? ധൈര്യല്ല, ഞാൻ പറഞ്ഞ കറക്റ്റാണ്, സത്യം പറഞ്ഞു. ഫോട്ടോ ആണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഫോട്ടോയുടെ കാര്യമൊക്കെ അല്ല, നല്ലത് അറിയാം. നോണ പറയുന്നല്ല, നോണ പറയുന്നല്ല, സത്യമുള്ള കാര്യം പറഞ്ഞു. സത്യമാണ്, സത്യമാണ്. എട്ട് കൊല്ലായി ഞാൻ ഇപ്പൊ ഇതിന്റെ പിന്നാലെ നടക്കലോടെയുണ്ട്. അല്ല, നിങ്ങളൊരു ഭാര്യയും മക്കളുള്ള നിങ്ങൾ എന്തിനാണ് അവരെ ചീറ്റ് ചെയ്യുന്ന മാതിരിയല്ലേ? അല്ലല്ല, അത് ജീവിച്ചില്ലേ? എന്തോ, അവരെ കൂടെ ജീവിച്ചില്ലേ? ഒരു തെറ്റ് പറ്റിയെന്നുള്ളത് അത്യാവശ്യം അമ്മയ്ക്കുണ്ടല്ലോ. രണ്ടു കുട്ടികളെ തെറ്റ് പറ്റി, ഒരു പ്രാവശ്യം തെറ്റ് പറ്റും, രണ്ടാമതും തെറ്റ് പറ്റി തന്നെ. ഞാനെ അതെനിക്കറിയില്ല, അറിയില്ലേ, മനസ്സിലായില്ല. നിങ്ങളുടെ ഈ സ്ത്രീയുടെ കൂടെ നിങ്ങൾ കുറച്ചു കാലം ജീവിച്ചിരിക്കുന്നു, അതിൽ രണ്ട് മക്കളും ഉണ്ടായി. അത് നിങ്ങൾ നിഷേധിക്കുന്നില്ലല്ലോ? ആ രണ്ട് മക്കൾ നിങ്ങളുടെ ആണെന്നുള്ളതിലും യാതൊരു സംശയവുമില്ലല്ലോ? അല്ല, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ നിഷേധിച്ചോണ്ട് കാര്യമില്ല, നമ്മളൊരു ഡി എൻ എ ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ അത് തെളിയും. അപ്പൊ നിങ്ങൾ അതിൽ നുണ പറയാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. അപ്പൊ അത് നിങ്ങളുടെ രണ്ട് മക്കൾ തന്നെയാണ് ആ രണ്ട്. അപ്പൊ നിങ്ങൾ ഒരു ഭാര്യയും ഒരു മകളും ഉള്ള നിങ്ങൾ എന്തുകൊണ്ട്, ശരി, നിങ്ങൾ ഈ സ്ത്രീ അറിഞ്ഞ് നിങ്ങളുടെ പുറകെ നടന്നാലും ഒരാണെന്നുള്ള നിലയ്ക്ക് അത് സത്യസന്ധമായിട്ട് പറ്റില്ല എന്ന് പറയാമായിരുന്നു. അപ്പൊ ആ തെറ്റിന്റെ ശിക്ഷ നിങ്ങൾ അനുഭവിക്കണ്ടേ? അനുഭവിക്കാൻ തയ്യാറാണ്. അപ്പൊ അതാണ് അതിന്റെ പരിഹാരമാർഗ്ഗം. ഞാൻ പറഞ്ഞോട്ടെ, അതിന്റെ പരിഹാരമാർഗ്ഗമാണ് എന്റെ അവളുടെയും പേരുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അതിന്റെ ആരുടെ കാശും കൊണ്ട് മേടിച്ചതാ? ഒരു രൂപ നിങ്ങളുണ്ടോ? ഒരു രൂപ പോലും നിങ്ങളുടെ ഇല്ലേ? ആ പൈസ പറയുന്ന ഒന്നും വിശ്വസിക്കാനും പറ്റില്ല. രണ്ടാളുടെ പേരിലും കൂടി സ്ഥലം മേടിച്ചതാ? 10,000 രൂപ അവള് തന്നു, 20,000 രൂപ ഞാൻ കൊടുത്തു. ഇല്ല, 5,000 രൂപ സ്ഥലത്തിനുണ്ടായിരുന്നുള്ളൂ, സെന്റിനുണ്ടായിരുന്നു. അങ്ങനെ 10 പൈസ നിങ്ങൾ തന്നിട്ടില്ല. 30,000 രൂപ അങ്ങനെ സ്ഥലം മേടിച്ചു, അതിൽ എഴുതി ചേർത്തു. അവിടെയാണ് രേഖ വന്നിട്ടുള്ളത്, കൃഷ്ണകുമാരി ഭർത്താവ് ബാബു എന്ന് അതിൽ എഴുതി വെച്ചിട്ടുള്ള. അല്ലാണ്ട് വേറെ രേഖയില്ല. അത് ആ രേഖ തന്നെയാണ് കോടതിയിൽ കൊണ്ട് ഹാജരാക്കിയിട്ട് അതുണ്ട്. ആധാരത്തിൽ മാത്രം എഴുതി വെച്ചിട്ടുണ്ട്. എന്തോ ഇല്ല, ഇത് അന്ന് ഞങ്ങൾ അടുപ്പുണ്ട്, കല്യാണോ കാര്യങ്ങളോ ഒന്നും. അന്ന് ആധാരം നമ്മൾ വായിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാശ് കൊടുത്ത് പേര് കൊടുത്ത് ഞങ്ങൾ പോരെ എഴുതിച്ച് ആർക്കും പോരാ. സംസാരിക്കട്ടെ, അങ്ങനെ ഉണ്ടായിട്ടുള്ള സംഭവമാണ് അത്. എന്നിട്ട് അത് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ആയിട്ട് കോടതിയിലൊക്കെ പോയി പറഞ്ഞ് ലാസ്റ്റില് വിധി വിളിക്കുന്ന അനുകൂലമായിട്ട് വന്നു കുടുംബകോടതിയിൽ നിന്ന്. എന്നിട്ട് അപ്പൊ ഞാൻ അപ്പീല് ഹൈക്കോടതിയിൽ കൊടുത്തു. ഹൈക്കോടതി കൊടുത്തപ്പോ എന്നെ വിളിച്ചു, നമുക്ക് സെറ്റിൽമെന്റ് ചെയ്യാന്ന് പറഞ്ഞു. സെറ്റിൽമെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വിളിച്ചു. എന്നിട്ട് ഞാൻ ഇവളെ കൂട്ടി പോയി ഹൈക്കോടതിയുടെ വക്കീലിനെ കാണാൻ, വക്കീലിന്റെ പേര്. അവിടെ പോയി പറഞ്ഞു, എന്റെ സ്ഥലം വേണമെങ്കിൽ ഉള്ള കുട്ടികളുടെ പേരിൽ എഴുതി കൊടുക്കാം. അപ്പൊ എന്നാ പിൻവലിക്കാൻ, അപ്പൊ സ്ഥലം കുട്ടികളുടെ പേര് എഴുതി കൊടുക്ക പറ്റില്ല, ഇവളുടെ പേരിനെ എഴുതി കൊടുത്താ പിൻവലിക്കാം, പിൻവലിക്കാന്ന് പറഞ്ഞു. എന്നാ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അവിടെ എനിക്ക് തെറ്റുപറ്റി, പിൻവലിക്കാൻ വക്കീലിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്റെ അടുത്ത് മാറി നിന്നിട്ട് ഇവളോട് സംസാരിക്കാൻ പറഞ്ഞു, എന്നിട്ട് ഒപ്പിട്ടോളാൻ പറഞ്ഞു. അപ്പൊ അതിൽ എഴുതിയിട്ടില്ല. പിന്നെ രണ്ടാമത് കേസ് കൊടുത്തപ്പോൾ അതിൽ എഴുതിയിട്ടില്ല. അങ്ങനെ വെച്ചെങ്കിൽ കുട്ടികളുടെ പഠിപ്പിന്റെ കംപ്ലീറ്റ് ചെലവും പിന്നെ എന്താ പറയാ മെയിൻ്റനൻസ് അവരെ നോക്കണ ബാധ്യതയും ഒപ്പിട്ടു. അത് ഞാൻ പിന്നെ ഇപ്പൊ ഞാൻ എന്തിനാ സെറ്റിൽമെന്റിന് പോയേ? ഈ സ്ഥലം എഴുതി കൊടുക്കും ചെയ്യാനായിട്ട് ഞാൻ പോവും, ഒരാള് പോവോ? എന്നിട്ട് രണ്ടാമത് പറഞ്ഞ അടുത്ത് കേസ് കൊടുക്കുന്നു പറഞ്ഞപ്പോ പിന്നെ ഉണ്ടായ കേസ്. അപ്പൊ ഈ സ്ഥലത്തിന്റെ പരിപാടിക്ക് തുറന്നു പറയാം, മുനിസിപ്പാലിറ്റിയിലായിരുന്നു ഈ ആധാരം ചെന്നിരുന്നത്. അന്നൊരു വാമ്പെ പദ്ധതി പ്രകാരം 40,000 രൂപ ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. വീടിന്റെ പണി പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീടിൻ്റെ പണി പൂർത്തിയായാലേ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആധാരം കിട്ടുള്ളൂ. അപ്പോൾ അതിന് വാതിലുണ്ടായിരുന്നില്ല, വാതിലൊക്കെ പൊളിഞ്ഞു പോയി. രണ്ട് വാതിലും വെക്കണം, കക്കൂസിൻ്റെ പണിയും ചെയ്താൽ മാത്രമേ ആധാരം അവിടെ തരുള്ളൂ. പിന്നെ അതിൻ്റെ കാര്യത്തിന് ഞാൻ കുറേ ഓടിയാണ്, കുറച്ച് കാശ് അവളും തന്നു കേട്ടോ, കക്കൂസിൻ്റെ പണി കുറച്ച് കാശ് അവളും തന്നു. രണ്ട് പ്ലൈ വുഡിൻ്റെ വാതിൽ അവർ കൊടുന്നു തന്നു അവിടെ. പിന്നെ എന്തൊരു ക്ലോസറ്റ് അവിടെ കൊടുന്നു വെച്ചു. ഇപ്പോൾ വിദ്യ ചെയ്യേണ്ട ശേഷമുള്ള പറഞ്ഞിട്ടോ. അപ്പോൾ എന്നാൽ
ആധാരം അവിടുന്ന് നമുക്ക് അല്ലാതെ വീടിന്റെ തേപ്പ് കഴിച്ചോ പറഞ്ഞിട്ടില്ല. അല്ല ഞാൻ പറഞ്ഞിട്ട് പറയാം സാറിന്റെ അടുത്ത് കാര്യം പറഞ്ഞു. അങ്ങനെ മുനിസിപ്പാലിറ്റിയിലും നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലും നിങ്ങൾ ഭർത്താവ് എന്ന രീതിയിലായിരിക്കും എഴുതിയിട്ടുണ്ടാവും. അതെ അതെ ആധാരം അങ്ങനെയല്ലേ, ആധാരം അങ്ങനെയാണ് മുനിസിപ്പാലിറ്റിയിലും മുനിസിപ്പാലിറ്റിയിലും വില്ലയിലും ഒക്കെ അങ്ങനെ തന്നെ വന്നു പറഞ്ഞോട്ടെ. എന്നിട്ട് ഈ ആധാരം അവിടെ ആയിരുന്നു. അപ്പൊ അത് ചെയ്തു കൊടുത്തതിന് ശേഷം കുറച്ച് കാശ് ഞാൻ കുറച്ച് കാശ് കൊണ്ടൊന്നില്ല പറഞ്ഞില്ല കേട്ടോ. അങ്ങനെയാണ് അവിടെ നിന്ന് ആധാരം കിട്ടിയിട്ടുള്ളത്. ആധാരം കിട്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒപ്പിട്ട് കൊടുക്കാന്നേ പറഞ്ഞിട്ടായിരുന്നു. എന്നിട്ട് ആധാരം വെള്ളി പോയിട്ട് ആധാര എഴുത്തുകാരൻ്റെ അടുത്ത് പോയിട്ട് എഴുതിച്ചു. അപ്പോൾ ഞാൻ വായിച്ചു നോക്കണം, ഇപ്പോൾ തൊട്ട് പേടിയാണ് വായിക്കാൻ വായിക്കാണ്ട് തീയില്ല. അപ്പോൾ വായിച്ചു അതിൽ വീണ്ടും ഭർത്താവിൻ്റെ വന്നു പെട്ടോ കോടതിയിൽ നിന്ന് ഇല്ലീഗലായിട്ടുള്ള സ്ത്രീയാണ് ഭാര്യ അല്ല എന്നവൻ തെളിഞ്ഞിട്ടുള്ളതാ. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഒപ്പിടാൻ പറ്റില്ല, ഭർത്താവ് എന്നിട്ട് ഒഴിവാക്കിക്കോ എന്നിട്ട് ഞാൻ ഒപ്പിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പളിക്ക് അതുകൊണ്ട് വീണ്ടും പോയി കോടതിയിലേക്ക്. അവൾ പോയിട്ട് രണ്ടാമതും കേസ് കൊടുത്തു. എന്നിട്ട് വീണ്ടും പറഞ്ഞു ഇത് ഒത്തുതീർപ്പായിട്ട് വന്നപ്പോൾ പറഞ്ഞു ആ സ്ഥലം എൻ്റെ കാശുകൊണ്ട് ഞാൻ ചിലവാക്കിയിട്ട് ആധാരം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഒപ്പിട്ട് തരാം സെറ്റിൽമെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 8350 ഉറുപ്പ്യ കൊടുത്തിട്ട് ഞാൻ ആധാരം രജിസ്റ്റർ കൊടുത്തു. മെയ് മാസം 13-ാം തീയതി രജിസ്റ്റർ കൊടുത്തതാണ് ആധാരം. മെയ് മാസം 13-ാം തീയതി രജിസ്റ്റർ കൊടുത്തിട്ടുള്ള ആധാരം. ഈ നേരം വരെ സെറ്റിൽമെൻറ്റിന് വന്നിട്ടില്ല. ഇപ്പോൾ 2 മാസം കഴിഞ്ഞു രണ്ടാമത് ആധാരം രജിസ്റ്റർ കൊടുത്തിട്ട് ഇതുവരെ സെറ്റിൽമെൻറ്റിന് വന്നിട്ടില്ല. ഇനി എന്താ സെറ്റിൽമെൻറ്റ്? സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാരം അവളുടെ പേരിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കേസ് കംപ്ലീറ്റ് പിൻവലിക്കാന്ന് പറഞ്ഞ സെറ്റിൽമെന്റ് പറഞ്ഞു. പക്ഷേ കുട്ടികൾക്ക് ചെലവിന് കൊടുക്കണ്ടേ? അപ്പൊ അങ്ങനെ വെച്ചാൽ ആധാരം എനിക്ക് തിരിച്ച് രക്ഷിതാന്നോട്ടെ. അപ്പൊ കുട്ടികൾ കൊടുക്കാം. അല്ല അതെന്താ മനസ്സിലായില്ല എനിക്ക്. അദ്ദേഹം പറയുന്ന അങ്ങനെയാ ഇനി ചെലവിന് കൊടുക്കണ്ടെന്നാണ് അല്ലേ? അതിന് പകരം പറഞ്ഞ സെറ്റിൽമെന്റ് വെച്ചിട്ടുള്ളത് എനിക്ക് കുട്ടികൾക്ക് കൊടുത്തു. കുട്ടികൾക്ക് കൊടുത്താലും അവൾക്കുള്ള അപ്പൊ അവളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും കേസിൽ വന്നോക്കാൻ കുട്ടികൾക്ക് ചെലവിന് വേണമെന്ന് പറഞ്ഞിട്ടേ അതിന് കുട്ടികൾക്ക് കൊടുക്കാൻ സ്ഥലം കുട്ടികൾക്ക് കൊടുക്കാൻ എഴുതിയിരിക്കുന്നു. കുട്ടികൾക്കും കൂടെ കുട്ടികൾക്ക് കൊടുക്കാറില്ല. എന്തിനെനിക്ക് തന്നു? എന്റെ പണം കൊണ്ട് വാങ്ങിച്ച സ്ഥലം എനിക്ക് തന്നത്. നീ പറയാ എന്റെ പണം കൊണ്ടാണ്. അങ്ങനെ തന്നെയാണ്. ഒരു ഉറുപ്പി പോയിട്ട് 5 പൈസ നിങ്ങളുടെ ഉണ്ടോ? സത്യം പറയാൻ പറ്റും? നിങ്ങൾ എത്ര തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ വെച്ചിട്ട് നീ എത്രയാണ് സത്യം പറഞ്ഞത്? നിങ്ങൾ എല്ലാം സത്യം തന്നെ ഇവിടെ പറയണത്. നിങ്ങൾക്ക് തിരിച്ചു രക്ഷിതായി ആ കുട്ടികൾക്ക് കൊടുക്കാപ്പോ വിട്ട് തന്നപ്പോ കഴിഞ്ഞു കാര്യങ്ങള്. വിട്ട് തന്നില്ല ഞാനേ. എന്ത് വിട്ട് തന്നെ? 5 ലക്ഷം രൂപയുടെ 5 ലക്ഷം രൂപ 5 ലക്ഷം രൂപ കുട്ടികൾക്ക് ചെലവായി 15,000 രൂപയാണെങ്കിലും കുറവുള്ളു. 5 ലക്ഷം രൂപയ്ക്ക് 8,000 രൂപ മാസം കൊടുക്കാൻ വേണ്ടിട്ട് അയ്യന്തോള് കോടതി അതിനെന്നെ കൊടുത്തു. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തത് പറഞ്ഞതിനൊന്നും ഞാൻ പറഞ്ഞതിനൊന്നും രേഖയില്ല. ഞാൻ പറഞ്ഞോളൂ. നീ ഒക്കെ രേഖയാക്കി വെച്ചിരിക്കും. അതാണ് സത്യം. അതന്നെ നിങ്ങൾക്ക് രേഖക്കും. എന്റെ മക്കളാണേ. എന്റെ മക്കൾക്ക് 4 വെള്ളം കൊടുക്കാൻ 80 വയസ്സായി അച്ഛൻ വല്ലവരുടെ മുന്നിൽ കൈ കാട്ടിട്ട് എന്റെ മക്കൾക്ക് നിങ്ങൾ ഈ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി എന്താ കൊടുത്തത്? നിങ്ങൾ ബൈക്ക് എടുത്തു, ഒപ്പിട്ടെടുത്തു. ബൈക്ക് എടുത്തു KL 50 24 24 ബൈക്ക് എടുത്തു. മോതിരം ആ മാല കുട്ടിക്ക് ഇടാൻ കൊടുക്കും. വന്നു കഴിഞ്ഞാ പെരുമാല കുട്ടി പോകുമ്പോ ആള് പോകുമ്പോ മാല ഊരി മേടിക്കും. ഊരി മേടിക്കും. മാല ഊരി മേടിക്കും കുട്ടിയുടെ ആളുടെ കൈ. മോളെ എന്താണ് ഞാൻ തരണ്ട, അച്ഛൻ തരണ്ട കേട്ടോ. ആ പെരുമാല ഇങ്ങോട്ട് ആ മാല പിരിയായിട്ടുള്ള മാല ഗൾഫിൽ നിന്ന് കൊടുത്ത് കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ ആൾ ഇടാൻ കൊടുക്കും. എനിക്ക് ഇടക്ക് ഇടാൻ തന്നിട്ടുണ്ട് എവിടേക്ക് പോകുമ്പോ. അതൊക്കെ എന്തായിക്കോട്ടെ, കുട്ടികൾക്ക് ഒന്നും പറയണില്ല. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. എന്തെങ്കിലും തരാൻ പറ്റുങ്ങ തന്നാ മതി. അല്ലെങ്കിൽ അത്രയും ഞാൻ വെച്ചിട്ട് കുട്ടികൾക്ക് കോടതി വിധി പ്രകാരം കുട്ടികൾക്ക് നിങ്ങൾ കൊടുത്തേ പറ്റൂ. ആധാരവും കുട്ടികളുടെ ചെലവും തമ്മിൽ ഒരു ബന്ധവും അതന്നെ ഞാൻ പറഞ്ഞതേ. അത് അങ്ങനെ പറ്റി പോയിട്ടുള്ളതാണ്. ഇതിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ എന്റെ വക്കീലിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് തന്നെയാണ് സെറ്റിൽമെന്റ് വെച്ചിട്ടുള്ളത്. ആ സെറ്റിൽമെന്റ് പ്രകാരം നിങ്ങളുടെ ഈ 1.5 സെന്റ് സ്ഥലം 3 സെന്റ് സ്ഥലം 6 സെന്റ് സ്ഥലം ആകെയുള്ളത് അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ട് സോറി കുട്ടികളുടെ ചെലവ് നിങ്ങൾ നടത്തിക്കോളാന്നാണ് അതിൽ അഗ്രിമെന്റിൽ വന്നത്. എങ്ങനെ പറഞ്ഞിട്ടുള്ളത്? സത്യമാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞു കഴിഞ്ഞാൽ പിൻവലിക്കാന്ന് പറഞ്ഞത് ഞാൻ പോയതിന് ശേഷം ഈ സ്ത്രീയായിട്ട് സംസാരിച്ചിട്ടുണ്ടായ കേസാണ്. അല്ല ഞാൻ ഒന്ന് ആലോചിക്കും. എനിക്ക് ഭാര്യയും മക്കളുള്ളതാ. ഇത്രയും വായിച്ചു നോക്കി അഗ്രിമെന്റ് സൈൻ ചെയ്യുന്ന ഒരാൾക്ക് ഇത് വായിച്ചു നോക്കി മനസ്സിലായില്ലേ? ഏത് വായിച്ചു നോക്കിയത്? എല്ലാ അഗ്രിമെന്റും നോക്കി ഭർത്താവ് എന്നുള്ള സ്ഥാനം മാത്രം മാറ്റി. ഇതിന് ശേഷമാണ് ഇത് ഈ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇത് ആധാരം എഴുതിയിട്ടുള്ളത്. ഇതിന് ശേഷം നിങ്ങൾ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പുള്ള അഗ്രിമെന്റ് പ്രകാരം ആ സ്ഥലം എഴുതി കൊടുക്കുകയും
ബാക്കിയുള്ളത് കുട്ടികളുടെ കല്യാണ കുട്ടികളുടെ പഠിപ്പിന്റെ ചെലവ് നിങ്ങൾ നോക്കിക്കൊള്ളാമെന്നും അഗ്രിമെന്റിലുണ്ട്. അത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത്തെ ആധാരം വന്നപ്പോൾ വായിച്ചു നോക്കിയിട്ട് ഒപ്പിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞത്. അതെ, അപ്പൊ അപ്പൊ ആദ്യത്തെ അഗ്രിമെന്റ് പ്രകാരം എന്താ, ആദ്യത്തെ അല്ല ആ അഗ്രിമെന്റ് പ്രകാരം എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? അതന്നെ അതിന്റെ ആയി വക്കീലിന്റെ അടുത്തേക്ക് പോയി എന്താ സാർ അങ്ങനെ ചെയ്തിരിക്കണേ വെച്ചു. ഞാനിത് പറഞ്ഞു ചോദിച്ചോണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ അവര് പറഞ്ഞ എന്താ വെച്ചെങ്കിൽ ഞാൻ നിങ്ങൾ ചെയ്ത അവരടുത്ത് ഒന്നും വർത്താനം പറയാം, ഞാൻ നിങ്ങൾ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ റെക്കോർഡ് ചെയ്ത് ഞാൻ കേൾക്കാൻ തയ്യാറാണ് സാറേ. നിങ്ങളുടെ വക്കീൽ പറഞ്ഞോ ഏത് ചെലവിനോടൊക്കെ ഉണ്ടായി കുട്ടികൾക്കൊന്ന് പറഞ്ഞോ? ഇല്ല, ഞാൻ സാറെ പറഞ്ഞിട്ടുള്ളത് ഈ സ്ഥലം ഇങ്ങനെ എഴുതി കൊടുക്കുകയാണെങ്കിൽ കേസ് പിൻവലിക്കാനാണ്. അല്ല, നിങ്ങളുടെ വക്കീല് പറഞ്ഞോ നിങ്ങളോട്? വക്കീലിന് ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാവൂലേ? രണ്ടാമത് വേറെ വടക്കാനുള്ള ഒരു വക്കീലാണ്, അവിടെ പോയി ചോദിച്ചു ടുത്ത് പോയി ചോദിച്ചപ്പോൾ അങ്ങനെ എന്നിട്ട് ഞാൻ എന്റെ ഈ ശാന്തി വക്കീലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറയുമ്പോ ഞാൻ പറഞ്ഞു നല്ല ഞങ്ങളൊക്കെ റെക്കോർഡ് വെച്ചിട്ടുണ്ട് എന്നിട്ടൊക്കെ പറഞ്ഞ് കേസ് നടത്തണമെങ്കിൽ ഒന്നുകൂടി വായാ പിന്നെ നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞു കട്ട് ചെയ്തു. അപ്പൊ ഞങ്ങൾ ഒപ്പിട്ടുണ്ടല്ലോ. എനിക്ക് ഞാൻ വായിച്ചു നോക്കിയില്ല, ഇംഗ്ലീഷിലാണ് എന്റെ വക്കീലിനെ തന്നെ പോയതു വായിച്ചു നോക്കിയില്ല, അതാണ് സത്യം. അപ്പൊ വക്കീൽ എന്ത് പറഞ്ഞു? വക്കീല് കൈമലർത്തി ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് കാര്യങ്ങളൊക്കെ വക്കീല് ക്ലിയർ ആയി, അപ്പോൾ ഞാൻ പുറത്തായി. അതിനെ ഉണ്ടായിട്ടുള്ളത് പക്ഷെ വേറെ കാര്യം നിങ്ങൾക്ക് ചിന്തിച്ചൂടെ, കൊച്ചു കുട്ടികളുടെ ചെലവിന് അത് കൊടുക്കാതിരിക്കാൻ വേണ്ടെന്ന് പറയാൻ കുട്ടികൾക്ക്. അത് സാറ് ഈ സെറ്റിൽമെന്റ് വരുമ്പോ ആധാരം എന്റെ പേര് രജിസ്റ്റർ ചെയ്താൽ ഞാൻ ഒഴിവാക്കാന്ന് പറഞ്ഞ പിന്നെ ഞാൻ ആരാ ഒഴിവാക്കണ്ടേ? ഇവൾ ഒഴിവാക്കി തരാന്ന് പറഞ്ഞു ഒഴിവാക്കാൻ അവകാശമില്ല. കുട്ടികൾ കൊച്ചു കുട്ടികളല്ലേ, മൈനർ കുട്ടികളല്ലേ, അവരുടെ ചെലവിന് വേണ്ടെന്ന് പറയാൻ ഇവർക്ക് എന്താ അവകാശം? ആർക്കും അവകാശമില്ല. പിൻവലിക്കാന്ന് പറഞ്ഞപ്പോ അതങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യില്ല ഒരിക്കലും. ആ കുട്ടികൾ കൊടുക്കുള്ളൂ, വക്കീലും പറഞ്ഞില്ല. ഇവരുടെ ഒരു മിനിറ്റ് കൃഷ്ണകുമാരി, ഞങ്ങൾക്ക് എല്ലാവരും കൂടെ സംസാരിച്ചാൽ എനിക്കിതൊന്നും മനസ്സിലാവില്ല. ഒരു മിനിറ്റ് കൂടെ സംസാരിക്കലൊന്ന് നിർത്തിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ സംസാരിക്കുക. നിങ്ങൾ പറയുന്നത് മൊത്തം ഞങ്ങൾ കേട്ടതാണ്, ഇനി അയാൾ പറയുന്നതും കേൾക്കട്ടെ. നിങ്ങൾക്ക് പേടിയൊന്നും വേണ്ട, നിങ്ങൾ പറയുന്ന മുഴുവനും ഞങ്ങൾ വിശ്വസിച്ചെന്നും അയാൾ പറയുന്നത് മുഴുവനും ഞങ്ങൾ വിശ്വസിച്ചെന്നും ഒന്നും വിചാരിക്കണ്ട. ഞങ്ങൾക്ക് എന്ത് വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കേണ്ട, എന്തെടുക്കണം, എന്തെടുക്കണ്ട എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളത് അറിയാം. അതുകൊണ്ട് അത് പേടിച്ചിട്ട് നിങ്ങൾ ഇടയിൽ കയറി സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കല്ലേ. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് പറയാം. നിങ്ങൾ പറയുന്ന മുഴുവനും കേട്ടു, അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ നിങ്ങൾ രണ്ടുപേരെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട് എന്താന്നുള്ളത്. രണ്ടുപേരും പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല അവിശ്വസിക്കുന്നുമില്ല, രണ്ടുമില്ല. ഞങ്ങൾക്ക് എടുക്കേണ്ടത് എടുക്കാൻ നേരെ എന്നേക്കാളും ഒരുപാട് അനുഭവം ഉള്ള ഒരു പാനൽ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ആധാരം രക്ഷിക്കാൻ. എനിക്കറിയില്ല, അതിപ്പോ കേസ് സെറ്റിൽ പിൻവലിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ചെലവ് കൊടുക്കാണ്ട് പാടില്ല എന്ന് എനിക്കറിയില്ല. അപ്പൊ വക്കീലിന്റെ അടുത്താണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് കണ്ടുപിടിച്ചു. കഴിഞ്ഞു, നിങ്ങളുടെ മക്കളെ നോക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ? മക്കളുടെ അച്ഛൻ എന്ന രീതിയിൽ നിങ്ങൾക്കുണ്ട് അല്ലേ? കുട്ടികളെ സംരക്ഷിക്കണ്ടേ? എന്ത് കൊടുക്കാൻ പറ്റും? അല്ല, അപ്പൊ ഈ സ്ഥലത്തിന് തിരിച്ചു രക്ഷിതന്നൂടെ അതൊക്കെ കഴിഞ്ഞു. ആ ടോപ്പിക് നിങ്ങൾ സ്ഥലം നിങ്ങളും ഭാര്യയും തമ്മിൽ ഇടപെടാ. എന്റെ സ്ഥലം എനിക്ക് തിരിച്ചെന്നാ മക്കൾക്ക് ചെലവിന് കൊടുക്കാനപ്പോ? ആ മക്കളുടെ ചെലവിനും ഭാര്യയായിട്ടുള്ള ബന്ധത്തിനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഭാര്യ അല്ലോ, ഭാര്യ എന്നല്ല, നിങ്ങൾ അവരുടെ കൂടെ കൊല്ലങ്ങളോളം താമസിച്ചു, അതില് രണ്ടു മക്കളും നിങ്ങൾക്കുണ്ടായി. നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റ്, രണ്ടുപേരും ചെയ്തത് തെറ്റാണ്. ഭാര്യ മക്കളുണ്ടെന്ന് അറിഞ്ഞോ അറിഞ്ഞില്ലയോ, ഏതായാലും ഒരു കാര്യവും അന്വേഷിക്കാതെ നിങ്ങളെ കുറിച്ച് അവര് അതാ പറഞ്ഞു കേൾക്കൂ, ഞാൻ പറഞ്ഞു കേൾക്കൂ. നിങ്ങൾ നിങ്ങളെ കുറിച്ച് നിങ്ങൾ പറയുന്നു അറിഞ്ഞിട്ടാണ് ചെയ്തതെന്ന്. അറിഞ്ഞിട്ടാണ് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾ അതിന് സമ്മതിക്കാൻ പാടില്ലായിരുന്നു. ഭാര്യ മകളും ഉള്ള ഒരാൾ ഒരിക്കലും പരസ്പരം ബന്ധം വെക്കാൻ പാടില്ലായിരുന്നു, അത് തെറ്റ്. അവരറിയാതെയാണ് കല്യാണം കഴിച്ചതെന്ന് അവർ പറയുന്നു, അതായിക്കോട്ടെ. അറിഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചതെന്നാണെങ്കിലും അവരറിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഭാര്യയും മകളും ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നിങ്ങളുടെ പുറകെ ഒരു പെണ്ണ് വരുമ്പോൾ അവളെ ആട്ടി വായിപ്പിക്കുന്നതിന് പകരം നിങ്ങൾ അവളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിച്ചു, അതിൽ രണ്ട് മക്കളെയും ഉണ്ടാക്കി. ഇപ്പം നിങ്ങൾ അതിൽ കൈയൊഴിയുന്നതിൽ അർത്ഥമില്ല. ഒരു കോടതിയും അത് സമ്മതിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഏത് കോടതി സുപ്രീം കോർട്ടിൽ പോയാലും മൈനറായിട്ടുള്ള മക്കൾക്ക് നിങ്ങൾ ചെലവിന് കൊടുത്തേ പറ്റൂ. പെൺകുട്ടിക്ക് കല്യാണം വരെ, ആൺകുട്ടിക്ക് 18 വയസ്സ് വരെയും നിങ്ങൾ ചെലവിന് കൊടുത്തേ കോടതി അതേ അനുവദിക്കുള്ളൂ. വേറെ ഒരു തരത്തിലും നിങ്ങൾക്ക് ഇതില്ല, അതിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഈ 3 സെന്റ് എഴുതി കൊടുത്തത് നിങ്ങൾ ആ കുട്ടീൻ്റെ കൂടെ ജീവിച്ചതിൻ്റെ ഒരു ഇതായിട്ടാണ്. ആ കുട്ടിക്ക് മെയിൻ്റനൻസ് ചോദിക്കാൻ പറ്റില്ല. ഏതായാലും കോടതി വിധി പ്രകാരം നിങ്ങൾ ആ 3 സെന്റ് സ്ഥലം എഴുതി കൊടുത്തത് എന്തിനു വേണ്ടിയാന്നുള്ള അഗ്രിമെന്റിൽ ഇവിടെ കാണാനില്ല. ഇതൊക്കെ തെളിവുകളായി മാറിക്കഴിഞ്ഞു. നിയമത്തിന്റെ മുമ്പിൽ തെളിവുകൾക്കാണ് വില.
എല്ലാവരും കൂടി പിന്നെ പറ്റിക്കാറുന്നാണോ? അല്ലല്ല, അതറിയില്ല, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് എന്ത് ചെലവിന് കൊടുക്കും ഇനി അങ്ങോട്ട്? കുട്ടികൾക്ക് ചെലവിന് കൊടുക്കേണ്ടാത്തതിന് പകരമാണെന്നൊന്നും അതിൽ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ ദാനാധാരല്ലേ ചെയ്തിരിക്കുന്നത്, ടോട്ടലി ടു സ്ട്രേഞ്ചേഴ്സ്. അതിൽ നിങ്ങൾ ഭർത്താവാണെന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ പ്രത്യേകിച്ച് വെക്കാൻ പറഞ്ഞു. അതുകൊണ്ടാ പറയുന്നത്, ടോട്ടൽ സ്ട്രേഞ്ചേഴ്സിന് ഒരു ദാനാധാരം കൊടുത്തു, അത്രേ ഉള്ളൂ. അപ്പൊ അതും ഇതും കൂടെ ബന്ധിപ്പിക്കാൻ പറ്റില്ല. ഇനി അത് പോട്ടെ, ധാർമ്മികമായിട്ട് തന്നെ നിങ്ങൾക്ക് കടമയില്ലേ കുട്ടികൾക്ക് ചെലവിന് കൊടുക്കാൻ? ഇത് പോകട്ടെ. അപ്പൊ ആള് വിളിച്ച് അമ്മയും ആളും കൂടി വന്ന് കരഞ്ഞ് വിഷമായിട്ട് മക്കളെ നോക്കിക്കൊണ്ട് നന്നെ. അപ്പൊ ഇവരുടെ വക്കീല് പറഞ്ഞു, അമ്മയും നിങ്ങളും കൂടി വന്നിട്ട് പിന്നെ ആരടുത്തേക്ക്? അവര് അവിടെ അവിടെ മുള്ളൂർക്കലം നമ്മുടെ സ്ഥലത്ത് വന്ന് അന്വേഷിച്ചറിയാലോ, വീട്ടില് വീടിന്റെ നാല് വശം വീട്ടില് പോയി. എന്റെ മോള് ട്യൂഷന് പോണ വീട്ടിലടക്കം പോയി ഇവര്. അത് നിങ്ങൾ വളരെ സാമർഥ്യപൂർവം ഒരു തെളിവില്ലാതെയാണ് നിങ്ങൾ ആ ജീവിതം കൊണ്ടു നടന്നത്. പക്ഷെ നിങ്ങൾ സത്യം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്, അവിടെയാണ് നിങ്ങൾ കുടുങ്ങിയത്. ആ തെളിവ് അതിലേക്ക് വന്നു പോയത് ഭർത്താവ് എന്നുള്ള സ്ഥാനത്തേക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതിയും അറിയിക്കാം. വിലാസം: പ്രൊഡ്യൂസർ കഥയല്ലത് ജീവിതം, അമൃത ടിവി, ഗാന്ധിനഗർ, വഴുതയ്ക്കാട്, തിരുവനന്തപുരം 14. ഇമെയിൽ: jeevitham@amrita.tv.com.